പ്രിയപ്പെട്ടവരെ, കർത്താവ് തന്നോട് ചേർത്ത് നിർത്താൻ എത്രമാത്രം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ടോ? ദൈവജനത്തിൽ നമ്മൾ വായിക്കുമ്പോൾ എത്രയോ ഭാഗങ്ങളിലാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ വ്യക്തമാകുന്നതല്ലേ. അഞ്ചപ്പം കൊണ്ട് 5000 പേരെ പോഷിപ്പിക്കുന്ന സമയത്ത് 5000 പേരല്ലായിരുന്നല്ലോ, എത്രയോ ആൾക്കാരവിടെ ഉണ്ടായിരുന്നു. അവസാനം കർത്താവ് വചനം പറഞ്ഞപ്പം ഇത് കഠിനവാക്കെന്നും പറഞ്ഞ് കർത്താവിനെ ഇട്ടിട്ട് എല്ലാവരും അങ്ങ് പോയി. സത്യം പറഞ്ഞാൽ കർത്താവിന് അത് ഹൃദയത്തിൽ ഒത്തിരി വിഷമം ഉണ്ടാക്കി. അതുകൊണ്ടാണ് ശിഷ്യന്മാരവസാനം അവശേഷിച്ചപ്പം അവരോടും പറഞ്ഞത്, നിങ്ങൾക്കും പൊയ്ക്കൊള്ളാൻ മനസ്സില്ലയോ, പൊയ്ക്കോ, വിഷമം കൊണ്ട് പറഞ്ഞതാ. എന്നാൽ ഒരു ശിഷ്യൻ പറയുക, നിത്യജീവന്റെ മൊഴികൾ നിന്റെ പക്കലുണ്ടല്ലോ, നിന്നെ വിട്ട് ഞങ്ങൾ എവിടെ പോകാനാണ്. അതുപോലെ തന്നെ കർത്താവ് ഗദസമനയിൽ പ്രാർത്ഥിക്കുന്ന സമയത്ത് 3 ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്ക്, ഞാൻ പോയി പ്രാർത്ഥിച്ചിട്ട് വരാം. ആ സമയത്തും കർത്താവ് ശിഷ്യന്മാരുടെ സാന്നിധ്യം ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ശിഷ്യന്മാരെന്താ ചെയ്തത്? അവർ ഉറങ്ങിപ്പോയി എന്നാണ് നമ്മൾ വായിക്കുന്നത്. എന്നാൽ യേശു ഒരിക്കലും അവരെ തള്ളിക്കളയാതെ വീണ്ടും തന്നോട് ചേർത്ത് നിർത്തുക. അതിലൊരു ശിഷ്യൻ യേശുവിൻ്റെ ക്രൂശീകരണ സമയത്ത് യേശുവിനെ തള്ളിപ്പറഞ്ഞില്ലേ? എന്നാൽ അവനെ കർത്താവ് തള്ളിക്കളയാതെ അവനെ പിന്നെയും ചേർത്ത് നിർത്തുന്നതായിട്ടാണ് നമ്മൾ വായിക്കുന്നത്. നമ്മൾ എന്താ ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ടത്? നമ്മെ എന്നും അവനോട് ചേർത്ത് നിർത്താൻ കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ ഇന്ന് രാവിലെ ചോദിക്കുന്നത്, ആ കർത്താവിനോട് ചേർന്ന് നിൽക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ? പലപ്പോഴും ദൈവഹിതമല്ലാത്തത് പ്രവർത്തിക്കുമ്പോഴും, ദൈവഹിതമല്ലാത്തത് പറയുമ്പോഴും, ദൈവത്തിന് ഇഷ്ടമില്ലാത്ത വഴിയിൽ സഞ്ചരിക്കുമ്പോഴും കർത്താവ് ഇന്നും നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. എന്താ കാരണം? ദൈവം നമ്മെ തന്നോട് ചേർത്ത് നിർത്താൻ ആഗ്രഹിക്കുന്നു. കർത്താവിൻ്റെ ഈ സ്നേഹത്തെ കാണാൻ പ്രിയരെ ഇന്ന് രാവിലെ നമുക്ക് കഴിയണം. കർത്താവിൻ്റെ മുൻപാകെ നമ്മുടെ കണ്ണുകളെ അടയ്ക്കാൻ, കർത്താവെ നിന്നെ വിട്ടെങ്ങും പോകാതെ കർത്താവിൻ്റെ സന്നിധിയിൽ എന്നും വസിപ്പാൻ, കർത്താവിനോട് ചേർന്ന് സഞ്ചരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ കർത്താവെ എന്ന് നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. പ്രിയരെ, നമ്മുടെ കണ്ണുകളെ ദൈവസന്നിധിയിൽ അടയ്ക്കാം. സർവശക്തനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, നിന്റെ സാന്നിധ്യത്തിൻ്റെ മറവിൽ ഞങ്ങളെ മറയ്ക്കണമേ. അങ്ങയോട് ചേർന്ന് യാത്ര ചെയ്യാൻ ഞങ്ങളെ നീ ഇവിടുന്ന് ഒരുക്കണമേ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ